ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലൂടെ പറയാൻ പോകുന്നത് ഇത് ടാറ്റയുടെ സെസ്റ്റാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടത്തിൽ നല്ല മൂളിച്ചയാണ്, എന്ന് പറയുന്ന മൂളിച്ചയാണ് ഓട്ടത്തിൽ കേൾക്കുന്നത്. അത് ബാക്ക് സൈഡിൽ നിന്നാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നല്ല രീതിയിൽ കാല് കൊടുത്ത് പോവുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മൂളിച്ച ഉണ്ടാവും. അതുപോലെ തന്നെ പെതുക്കെ പോകുന്ന അവസരത്തിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ മൂളിച്ച കുറയുകയും ചെയ്യും. അപ്പോൾ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ആ മൂളിച്ച കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ബാക്ക് സൈഡ് വീല് പൊക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ സൈഡിൽ വീല് പൊക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കറക്കി നോക്കാം. നമുക്ക് ബാക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ആ മൂളിച്ച കേൾക്കുന്നത്. ചില സമയത്ത് നമ്മളിപ്പോൾ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് മൂളിച്ച് കേൾക്കുന്നുണ്ട്. ചില കസ്റ്റമർ ഇതുപോലെ ബാക്കിലെ വീൽ ബെയറിങ് പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്നാണ് മൂളിച്ച് കേൾക്കുന്നതെന്നൊക്കെ പറയേണ്ടത്. അപ്പോൾ മൂളിച്ച നമ്മൾ ഓരോ വീലും പൊക്കി നോക്കിയാൽ കറക്റ്റ് ഏത് ബെയറിംഗ് ആണ് പോയെന്ന് അറിയുള്ളൂ. നമ്മളിപ്പോൾ പൊക്കി നോക്കിയാണ് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്നുള്ള മൂളിച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കറക്കി നോക്കാം. അതിൻ്റെ മൂളിച്ച എങ്ങനെയാണ്. നല്ല രീതിയിലുള്ള ഊന്നുള്ള ബെയറിംഗ് സൗണ്ട് ആയിരിക്കും ഇതിന് കേൾക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൗണ്ട് നമ്മൾ ലോഡൂടെ വണ്ടി തറയിൽ ലോഡൂടെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള മൂളിച്ചയായിരിക്കും കേൾക്കുന്നത്. ഓ എന്നുള്ള ഒരു മൂളിച്ച. ഓക്കെ, ഇപ്പോൾ ആ മൂളിച്ച കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ വീല് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബെയറിങ് പോയതാണ് ആ മൂളിച്ചയ്ക്കുള്ള കാരണം. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ വീല് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീല് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കറക്കി നോക്കാം. അപ്പോൾ ഇനി നമ്മൾ കറക്കുമ്പോൾ ഇച്ചിരി ഒരു നല്ല രീതിയിലുള്ള മൂളിച്ച നമുക്ക് കിട്ടും. നമ്മൾ കറക്കി വിടുമ്പോൾ ആ ഒരു മൂളിച്ച എന്നുള്ള മൂളിച്ച, ഈ മൂളിച്ച നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹബ്ബ് അഴിച്ചെടുക്കണം. നമുക്ക് ഇതിൻ്റെ ബെയറിങ് മാറേണ്ടതായിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിൻ്റെ ഹബ്ബ് അഴിച്ചെടുക്കും. ഈ കപ്പ് അഴിച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നട്ടുണ്ട്. അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹബ്ബ് ഫ്രീ ആയിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഇതിൻ്റെ കപ്പ് അഴിച്ച് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കപ്പ് വരുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ലോക്ക് എടുത്തിട്ട് നമുക്ക് ഇത് 30ൻ്റെ ബോക്സാണ് വരുന്നത്. 30ൻ്റെ ബോക്സ് വെച്ചിട്ട് ഈ നട്ട് നമുക്ക് അഴിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഹബ്ബിനായിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള നട്ടായിരിക്കും വരുന്നത്. 30 ആയിരിക്കും ഇതിൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് സിമ്പിളായിട്ട് ഹബ്ബിങ് ഊരിയെടുക്കാം. നമ്മളിപ്പോൾ ഹബ്ബ് ഊരി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബെയറിങ് വരുന്നത്. ഇതിനുള്ളിൽ കാണുന്നതാണ് ഇതിൻ്റെ ബെയറിങ് വരുന്നത്. ഇത് ABSൻ്റെ ടീത്താണ് ഈ വരുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ABSൻ്റെ സെൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ABSൻ്റെ ടീത്ത് വരുന്നത്. അപ്പോൾ ബെയറിംഗ് ഇറക്കുമ്പോൾ ഈ ABSൻ്റെ ടീത്ത് ഡാമേജ് ആവാതെ കറക്റ്റായിട്ട് നോക്കണം. ഈ ലോക്ക് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്ക് നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് ബെയറിംഗ് ബാക്കിലോട്ട് നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ബെയറിംഗ് വരുന്നത് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കുന്ന ടൈപ്പ് ബെയറിംഗ് ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പുതിയ ബെയറിംഗ് കയറ്റി വെക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ബെയറിംഗ് ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഭാഗത്ത് വരുന്ന ലോക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബെയറിങ് വരുന്നത്. ഈ ബെയറിങ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുന്ന സെറ്റ് ഇവിടെ ഇങ്ങനെ ഇളക്കം നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ നല്ല മൂളിച്ചുണ്ട്. അപ്പോൾ നമ്മൾ ഈ കയ്യിൽ വെച്ച് കറക്കുന്ന സമയത്ത് ഈ ഒരു നമ്മൾ മുമ്പേ കേട്ട മൂളിച്ച കേൾക്കണമെന്നില്ല. കാരണം ലോഡ് ഇല്ലാത്തതുകൊണ്ട് കേൾക്കില്ല. അപ്പോൾ ഈ ബെയറിങ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബെയറിങ് മാറിയെടുക്കാം. നമ്മളിപ്പോൾ ബെയറിങ് പുതിയത് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ബെയറിങ് ആണ് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഫിറ്റ് ചെയ്തിട്ട് കറക്കി നോക്കിയിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കാം. നമ്മളിപ്പോൾ നട്ട് ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കറക്കി നോക്കാം. കറക്കുമ്പോൾ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമുക്ക് കപ്പും ഫിറ്റ് ചെയ്തിട്ട് വീലിട്ടിട്ടൊന്ന് കറക്കി നോക്കാം. നമ്മളിപ്പോൾ വീലും ഫിറ്റ് ചെയ്ത് കൊള്ളിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കറക്കി നോക്കാം സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന്. നമ്മൾ കറക്കി നോക്കുമ്പോൾ യാതൊരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നേരത്തെ നമ്മൾ കേട്ടാണ് നല്ല മൂളിച്ച എന്നുള്ള മൂളിച്ച. ഇപ്പോൾ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ വീൽ ബെയറിങ്ങിൻ്റെ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. അതായത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തുള്ള എന്നുള്ള ഒരു മൂളിച്ച. അപ്പോൾ ടാറ്റ സെസ്റ്റിൻ്റെ ബാക്കിലെ വീൽ ബെയറിങ് നമ്മൾ അഴിച്ചതും അതുപോലെ തന്നെ വീൽ ബെയറിങ്ങിൻ്റെ മൂളിച്ചയും അത് മാറുന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.